സൗദി അറേബ്യയിൽ കൂടുതൽ തൊഴിൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം. മലയാളി ഡോക്ടർമാർ ധാരാളമായി ജോലി ചെയ്യുന്ന ദന്ത പരിചരണ മേഖലയിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണത്തിന് തയ്യാറെടുക്കുകയാണ് അധികൃതർ. ഈ വർഷം ജനുവരിയിലെ കണക്കുകൾ പ്രകാരം 9729 വിദേശ ദന്ത ഡോക്ടർമാരാണ് സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 5287 സ്വദേശി ഡോക്ടർമാരും രജിസ്ട്രേഷൻ നേടിയിട്ടുണ്ട്. എന്നാൽ സ്വദേശികളിൽ ഏറെയും തൊഴിൽ രഹിതരായി കഴിയുന്നവരാണ്. ഈ സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ സ്വദേശിവൽക്കരണത്തിന് തൊഴിൽ മന്ത്രാലയവും ആരോഗ്യ മന്ത്രാലയവും ശ്രമം തുടങ്ങിയത്. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ 9000 വിദേശികൾ ദന്തിസ്റ്റുകളായി ജോലി ചെയ്യുന്നുണ്ട്. അതേസമയം പരിചയ സമ്പത്തും ബിരുദാനന്തര ബിരുദം നേടിയവരും ഉൾപ്പെടെ 900 സ്വദേശികളായ ദന്തിസ്റ്റുകൾക്ക് ജോലി നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. മലയാളികൾ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിലും വിദേശികളുടെ ആധിപത്യമാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുള്ള ഭരണകൂടത്തിന്റെ കൃത്യനിർവഹണം മാത്രമാണ് ഇപ്പോഴത്തെ നടപടികൾ. സൗദി തൊഴിൽ വിപണിയിൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ 31 ലക്ഷം തൊഴിലാളികളാണ് ഉള്ളത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 30% ഇത് 7% കുറക്കുക എന്നതാണ് തൊഴിൽ സാമൂഹിക വികസന കാര്യമന്ത്രാലയത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ചെറുകിട ഇടത്തരം വ്യാപാര മേഖലകൾ മുതൽ പ്രൊഫഷണൽ തസ്തികകളിൽ വരെ സ്വദേശിവൽക്കരണം തുടരുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സ്വദേശിവൽക്കരണം ഈ വർഷം ഗണ്യമായി വർദ്ധിച്ചിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 68% സ്വദേശിവൽക്കരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞത് നേട്ടമാണ്. ജ്വല്ലറി, മൊബൈൽ ഫോൺ മേഖലകളിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയത് 100 സ്വദേശികൾക്ക് തൊഴിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചില പ്രവശ്യകളിൽ തിരഞ്ഞെടുത്ത തൊഴിൽ മേഖലകളിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊറിയർ സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഷോപ്പിംഗ് മാളുകൾ, കാർഗോ ഏജൻസികൾ, മിനി ട്രക്ക് സർവീസ്, ട്രാവൽ ഏജൻസികൾ തുടങ്ങിയ മേഖലകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയത്. ആരോഗ്യമേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതിന് 2018 മുതൽ സമഗ്ര പഠനം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ വിദേശികളെ ആശ്രയിക്കുന്നത് കുറക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് ദന്തപരിചരണ മേഖലയിൽ സ്വദേശിവൽക്കരണത്തിനുള്ള ശ്രമം. സൗദി അറേബ്യയിൽ ഞാൻ എൻ്റെ പ്രൊഫഷണൽ ജീവിതം തുടങ്ങിയത് കിങ് സൗദ് യൂണിവേഴ്സിറ്റി നിന്നാണ്. 2010 അത്. അപ്പോൾ അവിടെ എനിക്കവിടെ ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെയായിരുന്നു, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെയായിരുന്നു അവിടെ ഞാൻ ജോയിൻ ചെയ്തത്. അതിനുശേഷം 2 കഴിഞ്ഞിട്ട് പുതിയ യൂണിവേഴ്സിറ്റി, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വനിതാ യൂണിവേഴ്സിറ്റിയായ പ്രിൻസസ് നൂറ യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന വിവരം അറിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നും റിസൈൻ ചെയ്ത് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുക ചെയ്തത്. അത് 2012 അതവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടെ ഫസ്റ്റ് ബാച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴൊക്കെ ഇവിടെ ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഇന്ത്യക്കാരുൾപ്പെടെ ഉള്ള ഡോക്ടേഴ്സിന്, സ്പെഷ്യലിസ്റ്റും അല്ലാത്ത BDS ആയിട്ടുള്ള ഡോക്ടേഴ്സിനും ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അത് ഈവൻ ഗവൺമെൻറ്റിലും ഉണ്ടായിരുന്നു, പ്രൈവറ്റിലും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 10 ഒരുപാട് ഡെൻ്റൽ കോളേജുകൾ ഇവിടെ സൗദി അറേബ്യയിൽ മുളച്ചു കൊണ്ടുവന്നെന്ന് തന്നെ വേണം പറയാൻ, അതായത് പ്രൈവറ്റായിട്ടും ഗവൺമെൻറ്റായിട്ടും. അപ്പോൾ അങ്ങനെ ഉള്ള ഓരോ കോളേജുകളിൽ, പ്രൈവറ്റ് കോളേജുകളിൽ ഒരു കോളേജിൽ തന്നെ 250 പെൺകുട്ടികൾക്ക് മാത്രം, അങ്ങനെ അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും. പക്ഷേ ഗവൺമെൻറ് കോളേജിൽ അത് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. 40 പ്രിൻസസ് നൂറയിൽ ഒരു വർഷം മാക്സിമം നമ്മുടെ കുട്ടികൾ ഉണ്ടാവരുത്. പക്ഷേ ഇത്രയധികം കുട്ടികൾ ഈ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുമ്പോൾ, അതായത് ഈ പ്രിൻസസ് നൂറെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിൽ വളരെയധികം ലോകോത്തരമായ സൗകര്യങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്ക് ചിന്തിച്ചു പോലും നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള ലൈബ്രറിയും അതുപോലുള്ള കഡാവർ റൂംസും ഒക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ഈവൻ സിമുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനായിട്ട് പ്രത്യേകം സംവിധാനങ്ങൾ അത് വെച്ചിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്, ഓരോ സിനേറിയോ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അത്രയും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറി നല്ല GPA വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മത്സര ബുദ്ധിയോടുകൂടി പഠിച്ച് അവർക്കവിടെ അഡ്മിഷൻ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ട്. അതിനുശേഷം അവർ പഠിച്ചിറങ്ങുന്നു. പഠിച്ചിറങ്ങിയതിന് ശേഷം അവർക്ക് സൗദി ഡെൻറ്റൽ ലൈസൻസിങ് എക്സാം എന്ന് പറഞ്ഞിട്ട് സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റീസിൻ്റെ ഒരു എക്സാമുണ്ട്. ആ എക്സാം 6 ദൈർഘ്യമുള്ള ഒരു എക്സാമാണ്. 300 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് അതിന് പ്രിപ്പറേഷനാണ് പിന്നീടുള്ള കാലം. അതിന് പ്രിപ്പയർ ചെയ്തിട്ട് അത് അപ്പിയർ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയാണത്. അതിൽ കുറേ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് തന്നെ ഇപ്പോൾ വരുന്ന ഒരു കാഴ്ചയാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്രയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടും അവർക്ക് പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും ജോലി കിട്ടുക എന്നുള്ളതും ഇപ്പോൾ അവരെ സംബന്ധിച്ചൊരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ വിദേശികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും പേര് ഇറങ്ങുന്ന കാര്യമെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ വിദേശികൾക്കും ഇവിടെ സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായി, അതായത് വിഷൻ 2030 ഭാഗമായിട്ട് പ്രൈവറ്റിലും ഗവൺമെൻറ്റിലും ഒരുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ BDSകാർക്ക് ഇപ്പോൾ വിസ ഇല്ല, അതായത് വിദേശി BDSകാർക്ക് ഇപ്പോൾ വിസ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സൗദി ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യതയാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന 26 കോളേജുകൾ നിന്ന്, ഡെൻ്റൽ കോളേജുകളിൽ നിന്നും ഇറങ്ങുന്ന 3000 വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ളത് ഇവിടുത്തെ സൗദി ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്നതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ നിന്നും വളരെ 8% പേർക്ക് മാത്രമാണ് പോസ്റ്റ് ഗ്രാജുവേഷന് പോകാൻ കഴിയുന്നത്. അത് മാസ്റ്റേഴ്സും ബോർഡും ഉൾപ്പെടെ ഉള്ള ഉപരിപഠനത്തിന് പോകാൻ സാധിക്കുന്നത് 8% ആൾക്കാർക്ക് മാത്രമാണ്. പിന്നെ ആ 8% തന്നെ വിദേശത്ത് പോയി പഠിക്കുന്നവരും വരും. ബാക്കി 92% പേരും ആ ഇറങ്ങുന്നവരിൽ 92% പേർക്കും ഈ ബേസിക് ബാച്ചിലർ ഡിഗ്രി ആയിട്ട് മുന്നോട്ട് നീങ്ങാനേ സാധിക്കുന്നുള്ളൂ. സ്വദേശികളായ 1000+ ദന്ത ഡോക്ടർമാർ സൗദിയിൽ തൊഴിൽ രഹിതരാണ്. ഇവർക്ക് തൊഴിൽ കണ്ടെത്തേണ്ടത് ആവശ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ദന്തപരിചരണ മേഖലയിൽ സ്വദേശീവൽക്കരണത്തിന് തൊഴിൽ സാമൂഹിക വികസനകാര്യ മന്ത്രാലയം ശ്രമം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ദന്ത ഡോക്ടർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് സൗദി അറേബ്യ നിർത്തലാക്കുകയും ചെയ്തു. രാജ്യത്ത് വർഷം 3000 ദന്ത ഡോക്ടർമാർ പഠനം പൂർത്തിയാക്കുന്നുണ്ട്. സൗദിയിൽ സ്വകാര്യ മേഖലയിൽ മാത്രം 400 ഇന്ത്യൻ ദന്ത ഡോക്ടർമാർ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ആശുപത്രികൾ, യൂണിവേഴ്സിറ്റി, ആംഡ് ഫോഴ്സ് ആശുപത്രി എന്നിവിടങ്ങളിലെല്ലാം ഇന്ത്യൻ ഡോക്ടർമാരുടെ സേവനം മികച്ചതാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ സേവനങ്ങൾക്ക് ഏറ്റവും നല്ല അംഗീകാരമാണ് ലഭിക്കുന്നതെന്ന് നൂറ യൂണിവേഴ്സിറ്റി ലെക്ചററായി സേവനമനുഷ്ഠിക്കുകയും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ റിയാദ് സ്പെഷ്യലൈസ്ഡ് ദന്തൽ സെന്ററിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഹസീന ഫുവാദ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യക്കാർ, അത് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സിന്, അതും ഡെന്റൽ സ്പെഷ്യലിസ്റ്റിന് ഇവിടെ എന്നും പ്രിയം തന്നെയാണ്. അത് ഇപ്പോൾ ഗവൺമെൻറ്റിലായാലും പ്രൈവറ്റിലായാലും ഇപ്പം നമ്മുടെ തന്നെ അനുഭവം എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ സുപ്പീരിയറായിട്ടുള്ള ഡയറക്ടറായാലും മുദീറായാലും അവർക്കൊക്കെ നമ്മളെ 5 ഫുൾ സെഷൻസ് ആണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് നമ്മളെ ഇവിടെ വർക്ക് ചെയ്യിപ്പിക്കാൻ ഒരുപാട് താല്പര്യമാണുള്ളത്. എന്നിരുന്നാലും ഇപ്പം ഈ ഇറങ്ങുന്ന ഡോക്ടേഴ്സിൻ്റെ ഈ എണ്ണത്തിലുള്ള കൂടുതലുകൊണ്ട്, ഇവിടുത്തെ സ്വദേശികളുടെ എണ്ണത്തിലുള്ള കൂടുതലുകൊണ്ട് ബാച്ചിലർ ഡിഗ്രിയുള്ള വിദേശി ഡോക്ടർമാർക്ക് അവർക്ക് കഴിവുണ്ടെങ്കിൽ കൂടിയും അവർക്ക് ഇവിടെ നിന്നും ഇവിടെ പറഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. 10-15 വർഷം മുമ്പുള്ള സ്ഥിതിവിശേഷമല്ല ഇന്ന് സൗദിയിലുള്ളത്. ദന്തപരിചരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ തലമുറയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദന്തിസ്റ്റുകളെ സമീപിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ദന്ത സൗന്ദര്യവൽക്കരണത്തിലും പുതുതലമുറ ബോധവാന്മാരാണ്. ഇതെല്ലാം അവസരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാച്ചിലർ ബിരുദം മാത്രം നേടിയ വിദേശികൾ ഘട്ടംഘട്ടമായി രാജ്യം വിടേണ്ടി വരുമെങ്കിലും സ്പെഷ്യലിസ്റ്റുകൾക്ക് സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ 10 മുന്നേ ഇത്രയൊന്നും ഡെന്റൽ കെയറോ അതിനുള്ള അറിവോ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല ഇവിടെ സൗദി അറേബ്യയിൽ. പക്ഷേ ഇന്ന് കാലം മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് അവസരങ്ങളാണ്. ഇപ്പോൾ എസ്തെറ്റിക് ഡെന്റിസ്ട്രി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവസരങ്ങളാണ് ഇപ്പോൾ പുതിയതായിട്ട് പുറത്തു വരുന്ന ഡെന്റിസ്റ്റുകളുടെ മുന്നിലുള്ളത്. അത് ഒരുപോലെ തന്നെ വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ തന്നെ അത് അനുകൂലമാണ്. അപ്പോൾ ഇതിപ്പം ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ഒരു ഒറ്റ ഇതിന് ഇവിടുന്ന് വിദേശികളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന ഒരു മാർഗമല്ല ഞാൻ പറഞ്ഞത്. അത് ഘട്ടംഘട്ടമായിട്ടായിരിക്കുള്ളൂ, 2030 ഭാഗമായിട്ടായിരിക്കുള്ളൂ. പക്ഷേ എന്നാൽ പോലും സ്പെഷ്യലിസ്റ്റുകൾക്ക് ഇപ്പോഴും ഇവിടെ ആവശ്യമുണ്ട്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിലും മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിലും സ്പെഷ്യലിസ്റ്റുകൾക്ക് ഇപ്പോഴും ഡിമാൻഡ് തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരള എന്നുള്ള ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക്. കേരളത്തിൽ പഠനം പൂർത്തിയാക്കുന്ന ദന്ത ഡോക്ടർമാരിൽ 30%+ GCC രാഷ്ട്രങ്ങളിൽ ജോലി തേടുന്നവരാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ BDS ബിരുദം മാത്രം നേടിയവർക്ക് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തൊഴിൽ കണ്ടെത്തുക വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തെ തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്നവർ ബിരുദാനന്തര ബിരുദം നേടുക തന്നെ വേണം.
അതേസമയം ഏതൊരു രാജ്യത്തിൻ്റെയും കർത്തവ്യമാണ് സ്വന്തം രാജ്യത്തെ തൊഴിൽ രഹിതരായ പൗരന്മാർക്ക് തൊഴിൽ കണ്ടെത്തുക എന്നത്. എന്നാൽ നിലവിൽ സൗദിയിലുള്ള വിദേശ ദന്ത ഡോക്ടർമാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് ഘട്ടംഘട്ടമായി ആരോഗ്യമേഖലയിൽ സ്വദേശികൾക്ക് കൂടുതൽ അവസരം സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയം.